അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ ശഅബാൻ ഇന്ന് 17 ബുധനാഴ്ച രാവാണ്. ഇന്ന് നമുക്ക് ചൊല്ലാനുള്ള അതിമഹത്തായ ബുധനാഴ്ച ദിനങ്ങളിൽ ചൊല്ലി വരുന്ന അതിമഹത്തായ ആ ദിക്ർ നമുക്ക് ആദ്യം ചൊല്ലണം. അതിനു മുമ്പായി നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടതുണ്ട്. ശഅബാനിലെ ഓരോ ദിനങ്ങളിൽ ചൊല്ലി വരുന്ന ഇതുവരെയും ചൊല്ലിയ അതിമഹത്തായ ആ ഒരു ഇസ്തിഗ്ഫാർ നമുക്കത് ചൊല്ലാൻ കഴിഞ്ഞാൽ നമ്മുടെ തെറ്റുകൾ രേഖപ്പെടുത്തിയ മലക്കിനോട് അള്ളാഹു പറയുമത്രേ, ആ ഏടിനെ തന്നെ കീറിക്കളയാൻ വേണ്ടി, അതിനെ പരിച്ചു കളയാൻ വേണ്ടി അള്ളാഹു ആ മലക്കിനോട് കൽപ്പിക്കും. നമുക്ക് അതീതിൽ കാണാവുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു ഇസ്തിഗ്ഫാറാണ്. എല്ലാവരും കൂടെ ഏറ്റുചൊല്ലുക. അള്ളാഹു സ്വീകരിക്കുമാരാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا അള്ളാഹുവെ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം അല്ലാഹ്. നമുക്കിനി ചൊല്ലാനുള്ള അതിമഹത്തായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മോട് ചൊല്ലാൻ കൽപ്പിച്ച അതിമഹത്തായ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ വെച്ച് ചൊല്ലുകയും അവിടുന്ന് അല്ലാഹു തആല ആ ക്ഷണത്തിൽ തന്നെ, ആ ഒരു നിമിഷത്തിൽ തന്നെ അല്ലാഹു അവിടുന്ന് രക്ഷപ്പെടുത്താൻ കാരണമായ അത്ഭുത ദിക്റാണ് ഈ പറയാൻ പോകുന്നത്. നമുക്കിന്ന് ചൊല്ലാനുള്ള അതിമഹത്തായ ആ ഒരു ദിക്ർ ഹബീബായ തങ്ങൾ പറയുന്നു, ഫഇന്നഹു ലം യദുഹു ബിഹാ റജുലൻ മുസ്ലിമൻ ഫീ ഷൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. ഒരാൾ ഒരു വിഷയത്തിൽ അല്ലാഹുവിനോട് ചോദിക്കുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലി ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യത്തിന് അള്ളാഹു ഉത്തരം കൊടുത്തിട്ടല്ലാതെയല്ല, അതായത് അള്ളാഹു ഉത്തരം കൊടുത്തിരിക്കും. അവൻ ആവശ്യപ്പെടുന്ന കാര്യം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. അത്രയും മഹത്വമുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. എല്ലാവരും കൂടെ ഏറ്റുചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം അല്ലാഹ്. നമുക്കിനി സ്വലാത്തു സആദ പറയണം. സആദ, ഈ സ്വലാത്തിന്റെ പേര് തന്നെ വിജയം, വിജയത്തിലേക്കുള്ള സ്വലാത്ത്. സആദത്തുദ്ദാറൈൻ, ഇരു ലോകത്തും വിജയിക്കാനുള്ള
അത്ഭുത സ്വലാത്തായി മഹാന്മാർ നമുക്ക് പരിചയപ്പെടുത്തിയ സ്വലാത്താണ്. ഒരു തവണ ഒരാൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ മറ്റു സ്വലാത്തുകൾ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിന്റെ തുല്യമായിരിക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിക്കുന്നതായിട്ട് കാണാം. ഇത്രയും മഹത്വമുള്ള സ്വലാത്താണ് സ്വലാത്തു സഅദ. എല്ലാവരും കൂടെ ഏറ്റു ചൊല്ലണം. അല്ലാഹു തആല സ്വീകരിക്കുമാരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തുൽ കമാലിയ ചൊല്ലണം. ഒരു സ്വലാത്തിന് തന്നെ മഹാന്മാർ പറയുന്നത് 14 കോടി സ്വലാത്ത് ചൊല്ലിയതിന് തുല്യമായിരിക്കുമെന്നും അതിനേക്കാളേറെ കൃത്യമായി ഇത്രയാണെന്നും പറയാൻ പറ്റില്ലെന്ന് മഹാന്മാർ പഠിപ്പിച്ച അതിമഹത്തായ സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ. മഹാന്മാരുടെ അവരുടെ മുഹിമ്മായ ഒരു സ്വലാത്തായിരുന്നു, പ്രധാനപ്പെട്ട ഒരു സ്വലാത്തായിരുന്നു ഈ സ്വലാത്തുൽ കമാലി എന്നുള്ളത്. ഒരു ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം അവർ ഈ സ്വലാത്തിന് 10 അതല്ലാത്ത സമയങ്ങളിൽ 100 അതിനേക്കാളേറെ അവർ പതിവാക്കിയ അതിമഹത്തായ സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ. എല്ലാവരും ഏറ്റുചൊല്ലുക. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله.
اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കനി നാരിയത്ത് സ്വലാത്തിലേക്ക് പ്രവേശിക്കണം. നാരിയത്ത് സ്വലാത്ത് 11 തവണ വീതം ചൊല്ലി വന്നാൽ അദ്ദേഹത്തിന്റെ സർവ്വ ഹാജത്തും അല്ലാഹു തആല നിറവേറ്റി കൊടുക്കും. അവനിക്കുള്ള സർവ്വ പ്രയാസങ്ങൾ അല്ലാഹു തആല തീർത്തു കൊടുക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതാണ്. എല്ലാവരും കൂടെ ഏറ്റുചൊല്ലുക. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم
وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ സ്വീകരിക്കണം അല്ലാഹ്. നമ്മുടെ ഭാഗത്ത് നീ സ്വീകരിച്ച് എല്ലാ കുറവുകൾ പരിഹരിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് അല്ലാഹുവേ അവിടുത്തെ ഭാര്യന്മാർ, മക്കള്, പേരമക്കൾ, അവിടുത്തെ സ്വഹാബുൽ കിറാം, അജിദാദികൾ, മാതാപിതാക്കളുടെ ഹദറാത്തുകളിലേക്ക് സവാബ് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. സർവ്വ അംബിയാ, മുർസലീങ്ങൾ, സ്വാലിഹീങ്ങൾ, മശായിഖന്മാർ, ഉസ്താദന്മാർ, കൂട്ടുകുടുംബാദികൾ, മരിച്ചുപോയവർ, നമ്മുടെ മജ്ലിസിൽ കൂടെ ചൊല്ലുന്നവരുടെ കുടുംബത്തിൽ മരിച്ചുപോയവരുടെ സർവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. പ്രത്യേകിച്ച് മഹാനായ ശൈഖുനാ ഗൗസുൽ ആദം ഖദ്ദസല്ലാഹു തആല സിർറഹു തങ്ങളുടെ ഹദറത്തിലേക്കും മഹാനായ അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു തആല സിർറഹു തങ്ങളുടെ ഹദറത്തിലേക്കും മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹു തങ്ങളുടെ ഹദറത്തിലേക്കും മഹാനായ അഹ്മദ് റസാ ഖാൻ ബറൽവി ഖദ്ദസല്ലാഹു തആല സിർറഹു തങ്ങളുടെ ഹദറത്തിലേക്കും ശൈഖുനാ സിയം വലിയുല്ലാഹിൽ മദഊരി ഖദ്ദസല്ലാഹു തആല സിർറഹു തങ്ങളുടെ ഹദറത്തിലേക്കും സർവ്വ മഹാന്മാരുടെ ഹദറാത്തുകളിലേക്ക്, പ്രത്യേകിച്ച് പലസ്തീനിൽ
ഷഹീദായ സുഹദാക്കളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഈ മാസത്തിൽ മഹാന്മാര് ആരൊക്കെയോ ഇവിടെ പറഞ്ഞോ അവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ പൊരുത്തവും അവരുടെ മദതും അവരുടെ നോട്ടവുമുള്ള ജീവിതം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ല, നമ്മുടെ ഉള്ളു നന്നാക്കണമല്ല, നമ്മുടെ സ്വഭാവം നന്നാക്കണം റഹ്മാനെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അർഹമർ റഹീമായ റബ്ബേ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ ഭാര്യ മക്കളുടെയും കൂട്ടുകുടുംബക്കാരുടെയും അയൽവാസികളുടെയും ജ്യേഷ്ഠാനുജന്മാരുടെയും ശിഷ്യന്മാരുടെയും സഹോദര സഹോദരിമാർ, നമ്മുടെ കൂടെ ചൊല്ലുന്ന സഹോദര സഹോദരന്മാരുടെയും ഉമ്മ പെങ്ങന്മാരുടെയും മാതാപിതാക്കളുടെയും അല്ലാഹുവേ എല്ലാ മുഅ്മിനാത്തുകളുടെയും നമ്മെ സ്നേഹിച്ചവരെയും സഹായിച്ചവരുടെയും എല്ലാ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ചെയ്തു വെച്ച സർവ്വതിന്മകളുടെ ഭാണ്ഡവും നീ കരിച്ചു കളയണമല്ലോ. ഇനിയുള്ള ജീവിതം നീ നന്നാക്കണമല്ലോ. ഇനിയുള്ള ജീവിതം നിന്റെ തൃപ്തിയിലായി, നിന്റെ പൊരുത്തത്തിലായി നീ അനുവദിച്ച കാര്യങ്ങൾ ചെയ്ത് നല്ലത് മാത്രം കണ്ട്, നല്ലത് മാത്രം കേട്ട്, നല്ലത് മാത്രം ഷെയർ ചെയ്ത്, നല്ലത് മാത്രം ഈ ദുനിയാവിൽ ചെയ്യാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. സർവ്വ തിന്മകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന് നല്ലൊരു ജീവിതം നിന്റെ മഹാന്മാർ ജീവിച്ചതുപോലെ നമുക്കും ജീവിക്കാനും അവർ കാണിച്ചു തന്ന പാതയിലൂടെ നമുക്ക് നടന്നു നീങ്ങാനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലായി മരണം വരേക്കും ജീവിച്ച് ഈമാനോടെ മരിക്കാൻ നമുക്ക് ഭാഗ്യം നൽകണം റഹ്മാനെ. നമ്മെ നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ മക്കളെയും ആരെയും നീ വഹാബികളാക്കല്ലേ അല്ലാഹ്. അഹ്ലുസുന്നത്തിൽ നിന്ന് വ്യതിചലിച്ച് പുത്തനാശയം സ്വീകരിക്കുന്ന മക്കളാക്കല്ലേ അല്ലാഹ്. ഞങ്ങളെയും കാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈമാൻ നമുക്ക് നീ നിലനിർത്തണം റഹ്മാനെ. ഉസ്താദന്മാരുടെ മാതാപിതാക്കളുടെ പൊരുത്തത്തോടെ ജീവിച്ച് അവരുടെ പൊരുത്തത്തോടെ മരിക്കാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, നമ്മെ നന്നാക്കണം. മാതാപിതാക്കൾ ഉസ്താദന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, നമ്മളിന്ന് വിട പറഞ്ഞു പോയ എല്ലാ മുഅ്മിനാത്തുകളുടെ ഖബർ ജീവിതം നീ സ്വർഗ്ഗപൂന്തോപ്പാക്കണമല്ലോ, സ്വർഗ്ഗപൂന്തോപ്പാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇന്ന് ഈ ദിവസം ആരൊക്കെയോ ലോകത്ത് എവിടെ വെച്ചോ ആരെല്ലാം മരിച്ചുപോയോ എല്ലാ മുഅ്മിനാത്തുകളുടെ ഹദറാത്തുകളിലേക്ക് നാം ഇന്ന് ചൊല്ലിയ എല്ലാ ദിക്റും സ്വലാത്തും പരിശുദ്ധ ഖുർആനിന് അവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുത്തു. ഖബർ ജീവിതം നീ പ്രകാശപൂരിതമാക്കണം റഹ്മാനെ. ഖബർ നീ സ്വർഗ്ഗപൂന്തോപ്പാക്കണമല്ലോ. നമ്മെയും അവരെയും എല്ലാവരെയും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായി ഒത്തുകൂടാൻ അല്ലാഹുവേ, അവിടുത്തെ ശഫാഅത്തിന്റെ അഹ്ലുകാരിൽ പെടാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ, സ്വലാത്തുകൾ ചൊല്ലി നമ്മുടെ നാവിനും മനസ്സിനും നമ്മുടെ പച്ചപ്പ് വരുത്തണമല്ലോ. സർവ്വ തെറ്റുകളിൽ നിന്ന് ഹേതുവാക്കണമല്ലോ. ഒരുപാട് തെറ്റുകൾ ചെയ്ത് നമ്മുടെ മനസ്സും നമ്മുടെ കണ്ണും എല്ലാം കറുത്തിരുണ്ടുപോയി. നല്ലത് ചെയ്യാനുള്ള, നല്ലത് കാണാനുള്ള, നല്ലത് പ്രവർത്തിക്കാനുള്ള മനസ്സ് കുറഞ്ഞു പോയി റബ്ബേ. നമുക്ക് നീ ഹിദായത്തിന്റെ വെളിച്ചം നൽകണം റഹ്മാൻ. നമ്മുടെ ഈമാൻ, നമുക്ക് നീ ഈമാൻ കൊണ്ട് നമ്മെ നന്നാക്കണം റഹ്മാനെ. നമുക്ക് നീ ഈമാൻ നിറച്ചു തരണം റഹ്മാനെ. തഖ്വ നൽകണം അല്ലാഹ്, ഭയഭക്തി നൽകണം അല്ലാഹു. വേഗനായിരിക്കുന്ന സമയത്ത് റബ്ബേ നിന്നെ ഓർത്ത് കരയാനുള്ള തൗഫീഖ് നൽകണം റഹ്മാൻ. അല്ലാഹുവേ, ജനങ്ങളുടെ സ്ഥാനങ്ങൾക്ക് വേണ്ടി അമലുകൾ ചെയ്യുന്നവരാക്കല്ലേ അല്ലാഹ്.
ജനങ്ങളുടെ സ്ഥാനം കൊതിച്ച് അമലുകൾ ചെയ്യുന്നവരാക്കല്ലേ അല്ലാ. നിന്റെ വജ്ഹ് കരുതി അമല് ചെയ്യുന്നവരാക്കണം റഹ്മാനെ. നിന്റെ പ്രീതി ആശിച്ച് അമലുകൾ ചെയ്യുന്നവരാക്കണം റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളെ നൽകണമല്ലോ. അല്ലാഹുവേ, നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തന്മാരായ സന്താനങ്ങളെ നൽകണമല്ലോ. വിവാഹം കഴിച്ച് കാലങ്ങളോളം കാത്തിരിപ്പിലാണ് റബ്ബേ. നല്ല മക്കളെ നൽകണമല്ലോ. സ്വാലിഹീങ്ങളായ സ്വാലിഹത്തന്മാരായ മക്കളെ നൽകണമല്ലോ. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ സ്വാലിഹത്തന്മാരിൽ ചേർക്കണം അല്ലോ. നമ്മയുടെ മക്കളെയും നിത്യമാടികളാക്കല്ലയല്ല, ഹസദ് വെച്ച് നടക്കുന്നവരാക്കല്ലയല്ല, കിബറന്മാരാക്കല്ലയല്ല, വഞ്ചകന്മാരാക്കല്ലയല്ല, ഫിത്നക്കാരാക്കല്ലയല്ല, ഗീബത്തും നമീമത്തും പറഞ്ഞ് നാവിനെയും നമ്മുടെ മനസ്സിനെയും ആഖിറത്തിനെയും നഷ്ടപ്പെടുത്തുന്നവരാക്കല്ലയല്ലോ. നല്ല സ്വഭാവം തരണമല്ലോ. ഹുസ്നുൽ ഖുൽഖ് നൽകണമല്ലോ. ഭയഭക്തി നൽകണമല്ലോ. നമുക്ക് നീ ഭയഭക്തി നൽകണം റഹ്മാനെ. റഹ്മാനായ റബ്ബേ, പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. കീരിമുറിക്കുന്ന മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. മാരക രോഗങ്ങൾ തന്നെ ഞങ്ങളെ നീ പരീക്ഷിക്കല്ലയല്ലോ. അത്തരത്തിലുള്ള രോഗാണുക്കളെ കൊണ്ട് രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന സർവ്വ മുഅ്മിനാത്തുകൾക്ക് നീ ആജിലായ താമായ കാമിലായ ശിഫ കൊടുത്ത് അനുഗ്രഹിക്ക റബ്ബേ. ഈ സെക്കൻഡിൽ തന്നെ നീ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ലോകത്തെവിടെ വെച്ച് എവിടെയെല്ലാം നമ്മുടെ ക്ലാസ്സുകൾ കേട്ട് കൂടെ ദിക്റും സ്വലാത്തും ചൊല്ലുന്ന കൂടെ സ്വലാത്തും ദിക്റ് ചൊല്ലുന്ന ഒരുപാട് സഹോദര സഹോദരന്മാരുടെ കുടുംബത്തിൽ പലരും പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ് റബ്ബേ. ആജിലായ ശിഫ കൊടു റബ്ബേ, താമായ ശിഫ കൊടു റഹ്മാനെ. ഏത് കഠിന രോഗമാണെങ്കിൽ നീ സുഖം നൽകണം റഹ്മാനെ. നീ ശിഫ നൽകണമല്ലോ. നീ ഷാഫിയാണ് റബ്ബേ. നീ ശിഫ കൊടു റഹ്മാനെ. ആജിലായ ശിഫ കൊടു റഹ്മാനെ. പരിപൂർണമായ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബേ, അത്തരത്തിലുള്ള രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്ത് മാറ്റണമല്ലോ. അത്തരത്തിലുള്ള രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ മുളച്ചു വരുന്നുണ്ടെങ്കിൽ ഈ സെക്കൻഡിൽ തന്നെ ആ അണുക്കളെ പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ നിന്ന് തുടച്ച് മാറ്റണം റഹ്മാനെ. ആജിലായ രൂപത്തിൽ നമുക്ക് നീ ശിഫ തന്ന് അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാതെ വിഷമം പറഞ്ഞവരുണ്ട് റബ്ബേ. ഖൈറായ നല്ല ബറക്കത്തുള്ള സന്തോഷമുള്ള റാഹത്തുള്ള നല്ല വീട് നൽകണമല്ലോ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് തീർക്കാനുള്ള സഹിലായ വഴി നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നീ നല്ല ജോലി നൽകണമല്ലോ. നല്ല ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ഉള്ള ജോലിയിൽ നീ ബറക്കത്തും അഭിവൃദ്ധിക്കും സന്തോഷവും നൽകണം റഹ്മാനെ. ചെയ്യുന്ന സർവ്വവിധ കച്ചവടങ്ങൾ നീ റാഹത്ത് നൽകണമല്ലോ. മക്കളുടെ സ്വഭാവം നന്നാക്കണമല്ലോ. ഭർത്താക്കന്മാരുടെ ഭാര്യന്മാരുടെ സ്വഭാവം നന്നാക്കണം റഹ്മാനെ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തി എത്രയോ യുവാക്കളുണ്ട് റബ്ബേ. അനുയോജനകളെ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അനുയോജനകളെ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അനുയോജനകളെ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, നമുക്കുള്ള മരണം ഖൈറാകുന്ന വേളയിൽ അല്ലാ എല്ലാ കടപാടുകൾ കൊടുത്തു വീട്ടി പൊരുത്തം ചോദിച്ച് എല്ലാവരോടും പൊരുത്തവും സലാമും പറഞ്ഞു പരിശുദ്ധ മദീനയിൽ ചെല്ലാനും ഇവിടെ ചെന്ന് നമുക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി ഒടുവിൽ അവിടുത്തെ പൂമുഖം കണ്ട് ഈ ലോകത്ത് നിന്ന് പുഞ്ചിരിയോടെ വിട പറയാനുള്ള തൗഫീഖ് താ അല്ലാഹ് തരണം അല്ലാഹ്. ജന്നത്തുൽ ബഖിയയിൽ പോയി കിടക്കാൻ പാവികളായ നമുക്ക് നീ വിധി കൂട്ടണം റഹ്മാനെ. പാവികളായ നമുക്ക് നീ വിധിക്കണമല്ലോ. പരിശുദ്ധ ജന്നത്തുൽ ബഖിയയിൽ പോയി ചെന്നവിടെ കിടക്കാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം اللهم صل على محمد يا رب صل عليه وسلم صل على